ഹലോ ഫ്രണ്ട്സ്, നമ്മൾ യൂട്യൂബിൽ വീഡിയോ ക്രിയേറ്റ് ചെയ്യുമ്പോൾ വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ളൊരു ഫംഗ്ഷനാണ്, അല്ലെങ്കിൽ പ്രധാനപ്പെട്ട രണ്ട് കാര്യങ്ങളൊന്ന് ശബ്ദമാണ്, അതിൽ വോയിസ് ആണ്. ഓക്കെ, അതായത് നല്ല വീഡിയോ ആയിരിക്കണം, നല്ല ഓഡിയോ ആയിരിക്കണം. അപ്പോൾ ചില ആൾക്കാരുടെ വീടൊക്കെ റോഡ് സൈഡിൻ്റെ അടുത്തായിരിക്കും. അപ്പോൾ നമ്മൾ എത്രത്തോളം ഒരു ക്വയറ്റ് ആയിട്ടുള്ള അല്ലെങ്കിൽ ശബ്ദമില്ലാത്തൊരു സമയത്ത് വീഡിയോ എടുക്കാൻ നോക്കിയാലും ഒന്നുകിൽ കിളികളോ കാക്കയോ കോഴിയോ അതിൻ്റെയൊക്കെ സൗണ്ട് ഉണ്ടാകും, അല്ലെങ്കിൽ റോഡിന് തൊട്ടരികിലാണെങ്കിൽ വാഹനങ്ങൾ നിരന്തരമായി പോകുന്നതിൻ്റെയും ഹോൺ അടിക്കുന്നതിൻ്റെ ശബ്ദങ്ങളൊക്കെ ഉണ്ടാകും, അല്ലെങ്കിൽ തൊട്ടടുത്ത് ഒരു ഫാക്ടറിയോ കാര്യങ്ങളോ വർക്ക് ചെയ്യുന്നുണ്ടെങ്കിൽ അപ്പോൾ രാവിലെ ഒന്നും നമ്മൾക്ക് വീഡിയോ എടുക്കാൻ വേണ്ടി പറ്റില്ല. അതിനുവേണ്ടി നമ്മൾ വൈകുന്നേരം ആവുന്നവരെ അല്ലെങ്കിൽ രാത്രി ആവുന്നവരെ കാത്തിരിക്കേണ്ടി വരും. അപ്പം ഇത്തരം സാഹചര്യങ്ങളിൽ നിങ്ങളെ രക്ഷപ്പെടുത്തുവാൻ സാധിക്കുന്ന കമ്പ്യൂട്ടറിൻ്റെ സഹായത്തോടെ നിങ്ങൾക്ക് വോയിസിൽ ഉണ്ടാകുന്ന നോയ്സ് മൊത്തം കളയാൻ സാധിക്കുന്ന ഒരു ഓപ്ഷനെ കുറിച്ചാണ് പറഞ്ഞു തരുന്നത്. അപ്പോൾ നോർമലായിട്ട് നമ്മൾക്ക് ഒരു വോയിസ് റെക്കോർഡ് ചെയ്യുന്ന സോഫ്റ്റ്വെയർ, അത് വീഡിയോ എഡിറ്റിംഗ് സോഫ്റ്റ്വെയർ ആയിക്കോട്ടെ, ഓഡിയോ റെക്കോർഡിംഗ് സോഫ്റ്റ്വെയർ ആയിക്കോട്ടെ, മൊബൈലത്തെ സോഫ്റ്റ്വെയർ ആയിക്കോട്ടെ, അതിൽ നോയ്സ് റിഡക്ഷൻ എന്ന് പറഞ്ഞിട്ട് ഓപ്ഷൻ ഉണ്ട്. അതായത് ബാക്ക്ഗ്രൗണ്ട് നോയ്സ് നമ്മൾക്ക് കുറയ്ക്കാൻ സാധിക്കുന്നത്. പക്ഷേ ഈ ഒരു ഓപ്ഷൻസ് ഉപയോഗിച്ച് കഴിഞ്ഞാലും നമ്മൾ എന്താ പറയുക, കുറച്ചായിട്ടുള്ള നോയ്സുകൾ അതിലെന്തായാലും വരും. പക്ഷേ ഞാൻ പറയുന്ന ഈ മെത്തേഡിൽ ഇത് എല്ലാ കമ്പ്യൂട്ടറിലും വർക്ക് ചെയ്യില്ല. കാരണം ഇത് എൻവിഡിയ എന്ന് പറയുന്ന ഒരു സോഫ്റ്റ്വെയർ ഡെവലപ്പ് ചെയ്യുന്ന കമ്പനി കൊടുക്കുന്ന ഒരു ഓപ്ഷനാണ്. അതായത് എൻവിഡിയ നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാം, ഗ്രാഫിക്സ് കാർഡ് ഉണ്ടാക്കുന്ന ഒരു കമ്പനിയാണ്. അപ്പം എൻവിഡിയയുടെ ഗ്രാഫിക്സ് കാർഡുകളിൽ RTXന് മാത്രം ഉണ്ടായിരുന്ന ഒരു ഫംഗ്ഷനായിരുന്നു ഈ പറയുന്ന ഓഡിയോയുടെ നമ്മൾ റെക്കോർഡ് ചെയ്യുന്ന സമയത്ത് എത്ര തന്നെ ശബ്ദം ഉണ്ടായാലും, വണ്ടി പോയിക്കോട്ടെ, എന്തെങ്കിലും ശബ്ദം ഉണ്ടാക്കിയിട്ട്, അല്ലെങ്കിൽ നമ്മൾക്കറിയാം നമ്മളധികവും വീഡിയോസൊക്കെ റെക്കോർഡ് ചെയ്യുമ്പോൾ, ഇപ്പോൾ ഉദാഹരണത്തിന് ഞാനിപ്പോൾ ഈ വീഡിയോ റെക്കോർഡ് ചെയ്യുന്നത് എൻ്റെ ഒരു ഫോണിൻ്റെ മൈക്കിലൂടെയാണ്. ഈ പറഞ്ഞ RTXൻ്റെ സേവനം എനിക്ക് ഉപയോഗിക്കാൻ പറ്റില്ല, കാരണം ഞാൻ ഇത് റെക്കോർഡ് ചെയ്യുന്നത് എൻ്റെ ഫോണിലേക്കാണ്. സോ എനിക്ക് ഉപയോഗിക്കാൻ പറ്റില്ല. ഇപ്പം ഞാനിപ്പോൾ ഫാനൊന്നും ഇടാതെ ഇരിക്കുകയാണ്. അപ്പോൾ നമുക്ക് അറിയില്ല, നമ്മൾ നല്ലോണം വേർത്ത് കുളിച്ച് അതൊരവസ്ഥ ഉണ്ടാവില്ല. അപ്പം ഇങ്ങനത്തെ ഒന്നും പ്രശ്നമുണ്ടാകും. നമുക്ക് അത്യാവശ്യം ഫാന് ഫുൾ സ്പീഡിൽ തന്നെ ഇട്ടിട്ട് നമുക്ക് എന്ത് ചെയ്യാൻ പറ്റും, വോയിസ് റെക്കോർഡ് ചെയ്യാൻ പറ്റും. ആ ഫാനിൻ്റെ ഒരു ശബ്ദം പോലും ഈ പറയുന്ന റെക്കോർഡിൽ വരില്ല. അപ്പം അതെങ്ങനെയാണ് ചെയ്യേണ്ടത് ഞാൻ പറഞ്ഞുതരാം. ഇത് നടക്കുന്നത് നിങ്ങളുടെ ലാപ്ടോപ്പിലായിക്കോട്ടെ അല്ലെങ്കിൽ കമ്പ്യൂട്ടറിലായിക്കോട്ടെ, നിങ്ങൾക്ക് GTXൻ്റെ കാർഡ് വേണം. ഓക്കെ, GTXൻ്റെ ഒരു 16 അല്ലെങ്കിൽ 16 സീരീസിൽ 16 സീരീസിൽ വരുന്ന കാർഡോ, അല്ലെങ്കിൽ എനിക്ക് തോന്നുന്നു പഴയ 10 തുടങ്ങുന്നുണ്ടല്ലോ, 1050, 1060 അല്ലെങ്കിൽ 1080 തുടങ്ങുന്ന കാർഡുകളും ഒരുപക്ഷെ ഇത് വർക്ക് ചെയ്യാം. ഞാൻ ഉപയോഗിക്കുന്നത് ഇപ്പോൾ GTX 1650 എന്ന് പറഞ്ഞ കാർഡാണ്. അപ്പം എൻവിഡിയയുടെ ഈ RTX ഇതിൻ്റെ ഒരു സെറ്റിങ്സ് നമ്മൾക്ക് GTXനും അവൈലബിൾ ആണ്, വോയിസ് മാത്രം. ഓക്കെ, നേരെ മറിച്ചിട്ട് നിങ്ങൾക്ക് RTXൻ്റെ കാർഡ് തന്നെയാണ് ഉപയോഗിക്കുന്നതെങ്കിൽ നിങ്ങൾക്ക് വീഡിയോ റിമൂവ് ചെയ്യാം. നിങ്ങൾ ഏതൊരു ബാക്ക്ഗ്രൗണ്ടിൽ ഇരുന്നിട്ട് വീഡിയോ റെക്കോർഡ് ചെയ്ത് കഴിഞ്ഞാലും, ഇപ്പം എൻ്റെ പിറകിൽ കാണുന്നത് ഏകദേശം ഒരു കറുപ്പിനോട് സാദൃശ്യമുള്ള ഒരു പ്ലെയിൻ കളറാണ്. എന്നാൽ ഈ പ്ലെയിൻ കളറല്ലാതെ ഇവിടെ വേറെ എന്ത് കളർ ഇരുന്നാലും, നിങ്ങൾക്ക് റൂമിൻ്റെ ഏത് സൈഡിൽ നിന്ന് റെക്കോർഡ് ചെയ്ത് കഴിഞ്ഞാലും നിങ്ങൾക്ക് ബാക്ക്ഗ്രൗണ്ട് ഹൈഡ് ചെയ്യാൻ, അല്ലെങ്കിൽ ബാക്ക്ഗ്രൗണ്ട് ട്രാൻസ്പെറൻറ്റ്, നിങ്ങളെ മാത്രം കാണിച്ചുകൊണ്ട് ബാക്ക്ഗ്രൗണ്ട് ട്രാൻസ്പെറൻറ്റ് ആക്കാനുള്ള കഴിവ് ഈ RTX സോഫ്റ്റ്വെയറുണ്ട്. അപ്പം റെക്കോർഡിംഗ് ചെയ്യുന്ന സമയത്ത് തന്നെ വീഡിയോയുടെ അത് മാറ്റാൻ വേണ്ടി, ഇപ്പോൾ നമ്മൾ ഗെയിമേഴ്സൊക്കെ ചെയ്യുന്നില്ലേ, ഗ്രീൻ സ്ക്രീൻ ഉപയോഗിക്കാതെ തന്നെ നിങ്ങൾക്ക് എന്ത് ചെയ്യാൻ വേണ്ടി പറ്റും, പിറകിലെ ആ ഒരു സ്ക്രീൻ കളയാൻ വേണ്ടി പറ്റും. അത് RTXൻ്റെ സോഫ്റ്റ്വെയർ സപ്പോർട്ട് ഉണ്ട്. പക്ഷേ RTXൻ്റെ തന്നെ ഗ്രാഫിക്സ് കാർഡ് ആയിരിക്കണം. RTX 20 സീരീസ് മുതൽ 30 സീരീസ് 40 സീരീസിലൊക്കെ സപ്പോർട്ട് ചെയ്യുന്നുണ്ട്. പക്ഷേ ഇതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ RTX വോയിസ് ആണ്, വളരെയധികം ഉപകാരപ്പെടുന്ന കാര്യമാണ്. കാരണം ഞാൻ ചില PSCക്ക് വേണ്ടി പാഠങ്ങളൊക്കെ റെക്കോർഡ് ചെയ്യുമ്പോൾ ഇതേപോലെ ഫാനൊക്കെ ഓഫാക്കിയിട്ട് വേണം റെക്കോർഡ് ചെയ്യും. അപ്പോൾ കുറേ സമയത്ത് നമ്മൾക്കിങ്ങനെ ഒരു സ്ഥലത്തിരുന്ന് റെക്കോർഡ് ചെയ്യുമ്പോൾ നമ്മൾ വല്ലാണ്ട് എന്താ പറയുക, നമ്മൾക്ക് വേർക്കും. അത് കൂടാതെ നമ്മൾ വോയിസ് റെക്കോർഡ് ചെയ്യുമ്പോൾ കുറച്ചുകൂടി ശബ്ദം കൂടുതലായി ഉപയോഗിച്ചുകൊണ്ടായിരിക്കും നമ്മൾ നല്ല ക്ലിയർ ആയിട്ട് കിട്ടുന്ന രീതിയിൽ വോയിസ് റെക്കോർഡ് ചെയ്യാം. അപ്പോൾ ആ സമയത്ത് നമുക്ക് വല്ലാണ്ട് എനർജി നഷ്ടപ്പെടും. നേരെ മറിച്ച് ഒരു ഫാനിൻ്റെ സപ്പോർട്ട് നമുക്ക് കിട്ടുകയാണെങ്കിൽ എന്താണ്, ഈ പറഞ്ഞ പോലെ തന്നെ വളരെ നമുക്ക് നല്ല കൂളായിട്ട് റെക്കോർഡ് ചെയ്യാൻ പറ്റും. പിന്നെ ഞാൻ നേരത്തെ പറഞ്ഞ പോലെ റോഡിലൂടെ ആൾക്കാർ പോകുന്നത്, വീടിൻ്റെ അടുത്തുള്ള ശബ്ദങ്ങൾ, വീട്ടിലാരെങ്കിലും വന്ന അവരുടെ ശബ്ദങ്ങൾ, ഇതൊക്കെയും ഈ പറയുന്ന RTX വോയിസ് ഉപയോഗിക്കുകയാണ് നിങ്ങൾക്ക് ഡിസേബിൾ അല്ലെങ്കിൽ നോയ്സ് ക്യാൻസൽ ചെയ്യാൻ പറ്റും. അപ്പോൾ അതെങ്ങനെ ചെയ്യേണ്ടതെന്ന് ഞാൻ നിങ്ങൾക്ക് പറഞ്ഞുതരാം. ഓക്കെ, അപ്പോൾ നേരെ നമുക്ക് കമ്പ്യൂട്ടർ സ്ക്രീനിലേക്ക് പോകാം. ഓക്കെ, നിങ്ങൾ യൂട്യൂബിൽ കയറിയിട്ട് അവിടെ നിന്ന് ഈ ഒരു പിക്സ് ഇംപെർഫെക്റ്റ് എന്ന് പറഞ്ഞിട്ട് ചാനലുണ്ട്. ഈ ഒരു ചാനലിൽ കയറുക, എന്നിട്ട് ഇവിടെ സെർച്ച് കോളത്തിൽ RTX എന്ന് ടൈപ്പ് ചെയ്യുക. ഓക്കെ, എന്നിട്ട് സെർച്ച് അടിച്ച് കഴിഞ്ഞാൽ ഇങ്ങനെ സെർച്ച് റിസൾട്ട് വരും. രണ്ടാമത്തെ വീഡിയോ, ഈ റിമൂവ് ഓൾ ബാക്ക്ഗ്രൗണ്ട് നോയ്സ് എന്ന് പറയുന്ന ഈ ഒരു വീഡിയോ, അത് നിങ്ങൾ ഓപ്പൺ ചെയ്ത് നോക്കിക്കഴിഞ്ഞാൽ RTXൻ്റെ ഈ വോയിസ് റിമൂവ് എത്ര പവർഫുൾ ആണെന്ന് ശരിക്കും മനസ്സിലാവും. ഓക്കെ, ഇതിൽ ഒരു ഫാനിൻ്റെ സൈഡിൽ ഇരുന്നിട്ട് സംസാരിക്കുന്നുണ്ട്, ഫാനിൻ്റെ സൗണ്ട് ഉണ്ട്, കൂടാതെ അദ്ദേഹം ഹെൽമെറ്റ് ഇട്ടിട്ട് ഹെൽമെറ്റിൽ ഇങ്ങനെ മുട്ടിക്കൊണ്ടിരിക്കുന്നുണ്ട്, ആ ഒരു വോയിസ് ഉണ്ട്. അത്രയും വോയിസ് അടിപൊളിയായിട്ട് റിമൂവ് ചെയ്യുന്നുണ്ട്. ഓക്കെ, അപ്പം അത്രയും പവർഫുൾ ആണ്. ഈ ഒരു ഷോർട്സ് കണ്ടാൽ നിങ്ങൾക്ക് മനസ്സിലാവും. പിന്നെ നിങ്ങൾ ചെയ്യേണ്ട കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ, ഞാൻ എൻ്റെ സിസ്റ്റം കാണിച്ചു തരാം. സിസ്റ്റത്തിൽ ഓക്കെ, ഞാൻ ഉപയോഗിച്ചിരിക്കുന്ന എൻ്റെ ഗ്രാഫിക്സ് കാർഡ് GTX 1650 ആണ്. ബേസിക് ലെവലായിട്ടുള്ള ഒരു ഗ്രാഫിക്സ് കാർഡാണ്. ഓക്കെ, GTX 1650. ഓക്കെ, എങ്ങനെയാണ് ഇതിൻ്റെ ഡ്രൈവർ ഡൗൺലോഡ് ചെയ്യുന്നത് വെച്ച് കഴിഞ്ഞാൽ, നമ്മളിവിടെ RTX വോയിസ് എന്ന് ടൈപ്പ് ചെയ്ത് കൊടുക്കുക, വോയിസ്. അപ്പം അതിൻ്റെ ഒരു
വെബ്സൈറ്റ് വരും. ഒന്നാമത്തെ ലിങ്ക് തന്നെ ഓപ്പൺ ചെയ്യുക. ഒന്നാമത്തെ ലിങ്ക് ഓപ്പൺ ചെയ്ത് കഴിഞ്ഞാൽ ഇങ്ങനെ താഴോട്ട് പോകുമ്പോൾ നമ്മൾക്ക് ഇവിടെ ഡൗൺലോഡ് ചെയ്യാൻ ലിങ്ക് ഉണ്ടാവും. ഓക്കെ, ഇവിടെ കൊടുത്തിരിക്കുന്ന ലിങ്കിൽ നമ്മൾക്ക് RTX വോയിസ് ഉപയോഗിക്കാം. ഈ NVIDIA ബ്രോഡ്കാസ്റ്റ് എന്നുള്ള സോഫ്റ്റ്വെയർ അത് ഇവിടെ കൊടുത്തിട്ടുണ്ട്. RTX GPUവിന് മാത്രമുള്ളതാണ്. നിങ്ങൾക്ക് RTX 20 സീരീസ് മുതൽ മുകളിലോട്ടുള്ള 30 40 സീരീസ് കയ്യിലുണ്ടെങ്കിൽ നിങ്ങൾ NVIDIA ബ്രോഡ്കാസ്റ്റ് ഉപയോഗിക്കുക. ഇത് കുറച്ചുകൂടി പവർഫുൾ ആണ്. ഞാൻ നേരത്തെ പറഞ്ഞ പോലെ ഗ്രീൻ സ്ക്രീൻ ഇല്ലാതെ തന്നെ നിങ്ങളുടെ ബാക്ക്ഗ്രൗണ്ട് റിമൂവ് ചെയ്യാനൊക്കെ പവർഫുൾ ആയിട്ടുള്ള ഒരു സോഫ്റ്റ്വെയർ ആണിത്. നിങ്ങൾക്ക് GTXന്റെ 16 സീരീസ് ആണെങ്കിൽ നിങ്ങൾ ഈ പറയുന്ന ഈ RTX വോയിസ് ആണ് ഡൗൺലോഡ് ചെയ്യേണ്ടത്. ഇതിവിടെ ക്ലിക്ക് ചെയ്യുമ്പോൾ നമുക്ക് ഒരു ഫയൽ ഡൗൺലോഡ് ആവും. ഇപ്പോൾ ഇവിടെ സ്റ്റാർട്ട് ആവും, കണ്ടില്ലേ? ഞാൻ അത് ക്യാൻസൽ ചെയ്യാണ്, നെക്സ്റ്റ് കാണിച്ചു തന്നുള്ളൂ. ഒറ്റ ക്ലിക്കിന് ഡൗൺലോഡ് ആവും. ഡൗൺലോഡ് ആയിട്ട് ഇത് ഇൻസ്റ്റാൾ ചെയ്യാം. ഇത് ഇൻസ്റ്റാൾ ചെയ്ത് കഴിഞ്ഞാൽ കാണിച്ചു തരാം. ഇൻസ്റ്റാൾ ചെയ്താൽ ഇതേപോലെ ഒരു വിൻഡോ ആണ് ഓപ്പൺ ആയിട്ട് വരാം. പ്രത്യേകിച്ചിട്ടൊന്നുമില്ല. ഇവിടെ നമ്മൾക്ക് ഡീഫോൾട്ട് ആയിട്ടുള്ള ഒരു ഇൻപുട്ട് ഡിവൈസ് ചൂസ് ചെയ്യാനുള്ള ഓപ്ഷൻ ഉണ്ട്. നിങ്ങളത് ചൂസ് ചെയ്ത് കൊടുക്കുക. ഇവിടെ റിമൂവ് ബാക്ക്ഗ്രൗണ്ട് നോയ്സ് എന്നുള്ളത് എന്ത് ചെയ്യുക, ടിക്കറ്റ് കൊടുക്കുക. നിങ്ങൾ ഏത് മൈക്കാണ് ഉപയോഗിക്കുന്നത്? ഞാനിപ്പം മൈക്രോഫോൺ ബ്ലൂ സ്നോബോളിൻ്റെ മൈക്രോഫോൺ ഉപയോഗിക്കുന്നത്, അതുകൊണ്ട് ഞാനത് ചൂസ് ചെയ്തു. സോ നിങ്ങൾക്ക് ഇവിടെ ക്ലിക്ക് ചെയ്തിട്ട് ഏതാണെന്ന് വെച്ചാൽ അത് ചൂസ് ചെയ്യാം. കാരണം ഞാനിപ്പോൾ റെക്കോർഡ് ചെയ്തുകൊണ്ടിരിക്കുന്നത് ഫാൻ ഇട്ടിട്ടാണ് റെക്കോർഡ് ചെയ്യുന്നത്. അപ്പം അതുകൊണ്ടാണ് ഞാൻ ഇത് ക്ലിക്ക് ചെയ്യുമ്പോൾ ചിലപ്പോൾ അത് മാറി അതിൻ്റെ വോയിസ് റെക്കോർഡിങ് എന്തെങ്കിലും പറ്റുമെന്ന് വിചാരിച്ചാൽ ക്ലിക്ക് ചെയ്യാത്തത്. ഓക്കെ, അപ്പോൾ നിങ്ങളിവിടെ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ ഇവിടെ കാണിക്കും ഡീഫാൾട്ട്, അല്ലെങ്കിൽ നിങ്ങൾ എത്ര മൈക്ക് കണക്ട് ചെയ്തിട്ടുണ്ടോ അതിന് ലിസ്റ്റ് വരും. അതിൽ നിങ്ങളെ മൈക്ക് നിങ്ങൾ സെലക്ട് ചെയ്യാം. അതിനുശേഷം ഇവിടെ റിമൂവ് ബാക്ക്ഗ്രൗണ്ട് നോയ്സ് എന്നുള്ളത് ടിക്കറ്റ് കൊടുക്കുക. പിന്നെ ഇതൊരു എത്രത്തോളം ബാക്ക്ഗ്രൗണ്ട് നോയ്സ് റിമൂവ് ചെയ്യണമെന്നതിൻ്റെ കാര്യത്തിനെ കുറിച്ചിട്ടാണ്. ഓക്കെ, അപ്പോൾ ഇത് നിങ്ങൾക്ക് കൂട്ടോ കുറക്കോ ചെയ്യാം. ഇവിടെ ഫുള്ള് ഇവിടെ ഇങ്ങോട്ട് വന്നാൽ കുറവ്. പിന്നെ ഔട്ട്പുട്ട് ഡിവൈസ്, അതായത് നിങ്ങളിപ്പം ഓൾറെഡി ആരെങ്കിലും ഒരു കോൾ റെക്കോർഡ് ഇപ്പോൾ ബൈക്കിൽ പോയിക്കൊണ്ടിരിക്കുമ്പോൾ ഒരു കോൾ റെക്കോർഡ് നിങ്ങൾ കേട്ടുകൊണ്ടിരിക്കുമ്പോൾ നിങ്ങൾക്ക് ക്ലിയർ ആവുന്നില്ലെങ്കിൽ നിങ്ങളത് കേൾക്കുന്ന സമയത്ത് ഈ ഒരു സംഭവം, അതായത് ഓൺ ചെയ്ത് കൊടുത്തു കഴിഞ്ഞാൽ നിങ്ങൾ കേൾക്കുന്ന സൗണ്ടിലുള്ള ആ ഒരു വോയിസ് റിമൂവ് ചെയ്ത് കറക്റ്റായിട്ട് കേൾപ്പിച്ച് തരുന്നതാണ്. നോർമലി എനിക്കിതിൻ്റെ ആവശ്യമില്ല, അതുകൊണ്ട് ഞാനിത് ടിക്ക് ചെയ്തിട്ടില്ല. ഓക്കെ, ഇതിങ്ങനെ ടിക്ക് ചെയ്യുക. പിന്നെ നിങ്ങൾ ചെയ്യേണ്ട കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മളെ താഴെ ഇവിടെ ഈ ഒരു വോളിയം കാണിക്കുന്നുണ്ടല്ലോ, അവിടെ ക്ലിക്ക് ചെയ്യുക. എന്നിട്ട് അതിൽ ഓപ്പൺ സൗണ്ട് സെറ്റിങ്സ് എടുക്കുക. സൗണ്ട് സെറ്റിങ്സിൽ ഇവിടെ നിങ്ങൾ ഡീഫാൾട്ടായിട്ട് ചൂസ് ചെയ്തിരിക്കുന്ന ഏതാണോ ചൂസ് ചെയ്ത് കൊടുക്കുക. ഞാനിപ്പോൾ ഇവിടെ ഡീഫാൾട്ടായിട്ട് കൊടുത്തിരിക്കുന്നത് മൈക്രോഫോൺ ബ്ലൂ സ്നോബോൾ എന്നുള്ളതാണ്. ഓക്കെ, സോ അത് നിങ്ങൾ ചൂസ് ചെയ്യുക. അതിനുശേഷം ഞാനിപ്പോൾ റെക്കോർഡ് ചെയ്യുന്നത് നമ്മുടെ എന്താ പറയുക OBSലാണ് ഇപ്പോൾ സ്ക്രീൻ റെക്കോർഡ് ചെയ്യുന്നത്. അപ്പം OBSൻ്റെ സെറ്റിങ്സിലും ഇവിടെ കാണിച്ചു തരാം. OBSൻ്റെ സെറ്റിങ്സിൽ നമ്മൾ ഇവിടെ RTXൻ്റെ ആ ഒരു മൈക്ക് ചൂസ് ചെയ്യുന്ന സ്ഥലത്ത് നിങ്ങൾ എന്ത് ചെയ്യുക, അത് തന്നെ കൊടുക്കുക. അതായത് ഇന്ന മൈക്ക് തന്നെയാണെന്നുള്ളത് കാര്യം കൊടുക്കുക. ഇവിടെ പ്രോപ്പർട്ടീസ് എടുത്തു കഴിഞ്ഞാൽ നമുക്ക് ഇവിടെ കാണാൻ വേണ്ടി പറ്റും മൈക്രോഫോൺ NVIDIA RTX വോയിസ് ഞാൻ സെലക്ട് ചെയ്തത്. ഓക്കെ, അങ്ങനെ സെലക്ട് ചെയ്ത് കൊടുക്കുക. പിന്നെ വേണമെങ്കിൽ നിങ്ങൾക്ക് ഇവിടെയും RTX തന്നെ സെലക്ട് ചെയ്യാം. അങ്ങനെയാണെങ്കിൽ ഡീഫാൾട്ടായിട്ട് ഏതൊരു അപ്ലിക്കേഷൻ എടുത്തു കഴിഞ്ഞാലും അതിൽ നോർമലായിട്ട് സെലക്ട് ചെയ്യേണ്ട ആവശ്യമൊന്നുമില്ല. നോർമലായിട്ട് തന്നെ ഇവിടെ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ RTX വരുന്നത് കാണാം. ഇത് കൊടുക്കുക. ഓക്കെ, അപ്പം നിങ്ങൾക്ക് രണ്ട് രീതിയിലും സെലക്ട് ചെയ്യാവുന്നതാണ്. അടിപൊളിയാണ് സംഭവം. ഇപ്പം ഞാനിപ്പോൾ ഫാൻ ഇട്ടിട്ടുണ്ട്. ഞാൻ നിങ്ങളോട് ഇപ്പം വർത്തമാനം പറയുമ്പോൾ ഫാൻ ഏകദേശം ഒരു 4 സ്പീഡിൽ കറങ്ങിക്കൊണ്ടിരിക്കുകയാണ്. നിങ്ങൾക്ക് എത്രത്തോളം സൗണ്ട് കേൾക്കുന്നുണ്ട്? അതും സീലിംഗ് ഫാനാണ്. പിന്നെ ഇത് ബ്ലൂ സ്നോബോളിൻ്റെ മൈക്കാണ്. ഇത് അത്യാവശ്യം നല്ലോണം സൗണ്ട് റെക്കോർഡ് ചെയ്യുന്ന മൈക്കാണ്. പക്ഷേങ്കിൽ ഇപ്പം നിലവിൽ ഇതിന് എന്തൊരു കംപ്ലൈൻറ്റ് പറ്റിയിട്ട് ഇതിൻ്റെ അത്രയും പവർ ഇല്ല. ഇപ്പോൾ ഞാൻ വാങ്ങിച്ച സമയത്ത് എൻ്റെ വീട്ടിൽ എന്താ പറയുക എർത്തിങ് പ്രോപ്പർ ആയിരുന്നില്ല. അപ്പോൾ ഇതിൻ്റെ മദർ ബോർഡിന് എന്തോ ഒരു കംപ്ലൈൻറ്റ് വന്നിട്ട് ഇതിൻ്റെ ആ ഒരു പവർ ഇപ്പോൾ വളരെ കുറഞ്ഞിട്ടുണ്ട്. സത്യം പറഞ്ഞാൽ ഇതിന് ഉള്ള ഫുൾ പവർ 100 ആണെങ്കിൽ ഇപ്പം ഇത് ഏകദേശം ഒരു 35% മാത്രമേ ഇതിൻ്റെ പവർ യൂസ് ചെയ്യുന്നുള്ളൂ. ഐ മീൻ അത്രയും 35% ക്വാളിറ്റി ഇപ്പോൾ ഇതിനെ പ്രൊഡ്യൂസ് ചെയ്യാൻ വേണ്ടി പറ്റുന്നുള്ളൂ. എന്നിട്ടും ഇത്രയും നല്ല സൗണ്ട് നമുക്ക് കേൾക്കാൻ സാധിക്കുന്നുണ്ട്. സോ നിങ്ങൾ ട്രൈ ചെയ്ത് നോക്കുക. ഞാൻ വീഡിയോയിൽ പറഞ്ഞതുപോലെ റെക്കോർഡ് ചെയ്യുന്ന ആൾക്കാർക്ക് സൂപ്പറാണ് ഈ ഒരു സംഭവം. കമ്പ്യൂട്ടറായിട്ട് കണക്ട് ചെയ്ത് നിങ്ങൾ വോയിസ് റെക്കോർഡ് ചെയ്യുന്ന ആൾക്കാരാണെങ്കിൽ ഈ ഒരു സോഫ്റ്റ്വെയർ അടിപൊളിയാണ്. ഇതിൽ ഇത്രയേ ഉള്ളൂ, വേറൊന്നും അധികം കൂട്ടാനും കുറക്കാനൊന്നും ഡിഫിക്കൽട്ടി ഒന്നുമില്ല. ജസ്റ്റ് മൈക്ക് സെലക്ട് ചെയ്യുക, റിമൂവ് ബാക്ക്ഗ്രൗണ്ട് നോയ്സ് ടിക്കറ്റ് കൊടുക്കുക, ഈ സംഭവം കൂട്ടുക. അപ്പം ഞാനിപ്പോൾ നിങ്ങൾക്ക് കാണിച്ചു തന്നു. എൻ്റെ സിസ്റ്റം എന്ന് പറയുന്നത് RTX അല്ല GTX ആണ്. എന്നിട്ടും ഇതിൽ ഇത് വർക്ക് ചെയ്യുന്നുണ്ട്. എൻ്റെത് GTX 1650 ആണ്. ഇതിന് മുമ്പുള്ള GTXൻ്റെ 7 സീരീസ് ആയാലും 10 സീരീസ് ആയാലും ഞാൻ ചെക്ക് ചെയ്തിട്ടില്ല. നിങ്ങൾ ചെക്ക് ചെയ്ത് നോക്കുക. നിങ്ങൾക്ക് വർക്ക് ചെയ്യുകയാണെങ്കിൽ എന്തായാലും ഒരു മുതൽക്കൂട്ടായിരിക്കും ഇത്. കാരണം നമ്മളിപ്പം വോയിസ് ഓവർ ചെയ്യുന്ന ആൾക്കാരുണ്ട്. ഇപ്പം റോഡ് പണിയുടെ ഒക്കെ
വീഡിയോസ് NH66 വീഡിയോസൊക്കെ ചെയ്യുന്ന ആൾക്കാർക്ക് വളരെ ഉപകാരമാണ്. വീട്ടിൽ കുട്ടികൾ പറയുന്ന ശബ്ദമൊന്നും ഇതിൽ കേൾക്കത്തില്ല. ഓക്കെ. അപ്പം വേറെ ആരെങ്കിലും ഇവിടുന്ന് ഒച്ചപ്പാടാക്കിയാൽ അതൊന്നും നമുക്ക് ഇതിൽ കേൾക്കാൻ വേണ്ടി സാധിക്കില്ല. അപ്പം നിങ്ങൾ എന്താ പറയുക, നിങ്ങൾ ഉപയോഗിച്ച് നോക്കുക. എത്രത്തോളം നിങ്ങൾക്ക് ഉപകാരപ്പെടുന്നുള്ള കാര്യം നോക്കുക. കുറച്ചും കൂടി നല്ല മൈക്കായിരുന്നെങ്കിൽ ഇതിനേക്കാളും ബെറ്റർ ആയിട്ടുള്ള സൗണ്ട് കിട്ടിയേനെ. ഓക്കെ ഫ്രണ്ട്സ്, അപ്പോൾ എല്ലാവർക്കും RTX വോയിസ് ഉപയോഗിച്ചുകൊണ്ട് എങ്ങനെയാണ് വോയിസ് ക്യാൻസൽ ചെയ്യേണ്ടതെന്ന് മനസ്സിലായെന്ന് വിശ്വസിക്കുന്നു. നിങ്ങൾ കണ്ടൻറ് ക്രിയേറ്റർ ആണെങ്കിൽ നിങ്ങൾ തീർച്ചയായിട്ടും ഇത് ഉപയോഗിക്കുക. വളരെ യൂസ്ഫുൾ ആണ്. ഓക്കെ. ഓൾറെഡി റെക്കോർഡ് ചെയ്തിരിക്കുന്ന ഒരു വോയിസിൻ്റെ എന്താ പറയുക, ഓൾറെഡി റെക്കോർഡ് ചെയ്ത് വെച്ചിരിക്കുന്ന ഒരു വോയിസ് ഇത് ഉപയോഗിച്ചിട്ട് ചെയ്യാൻ പറ്റുമെന്ന് എനിക്കറിയില്ല. പക്ഷേ നോർമലായിട്ട് റെക്കോർഡ് ചെയ്യുന്ന വോയിസൊക്കെ അടിപൊളിയായിട്ട് കിട്ടുന്നുണ്ട്. സോ ഇപ്പോൾ എനിക്ക് ആരെങ്കിലും വന്നു കഴിഞ്ഞാൽ കുട്ടികൾ കളിക്കുമ്പോൾ അവരോട് മിണ്ടാതിരിക്കുക അങ്ങനെ പറയേണ്ട ആവശ്യമൊന്നുമില്ല. കമ്പ്യൂട്ടറിലാണ് റെക്കോർഡ് ചെയ്യുന്നതെങ്കിൽ കൂളായിട്ട് ഫാൻ കൊണ്ട് റെക്കോർഡ് ചെയ്യാൻ പറ്റും. അപ്പോൾ നിങ്ങൾക്ക് എല്ലാവർക്കും ഈ വീഡിയോ ഇഷ്ടമായി വിശ്വസിക്കുന്നു. ഇഷ്ടമായ ലൈക്ക് ചെയ്യുക. എന്തെങ്കിലും സംശയങ്ങളുണ്ടെങ്കിൽ താഴെ കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. ഓക്കെ. കൂടുതൽ വീഡിയോസ് ലഭിക്കുന്നതിന് എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ മറ്റൊരു വീഡിയോയിൽ കണ്ടുമുട്ടും വരെ എൻ്റെ എല്ലാ കൂട്ടുകാർക്കും നന്ദി, നമസ്കാരം.